പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മള് ജഗുനിയും കൊണ്ട് തൃശ്ശൂര് നോക്കിയ സംഗീത നാടക അക്കാദമി നാടികരത്തിൻ്റെ അടുക്കി വന്നുകൊണ്ട് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, കുട്ടികളുടെ നാടക പരിശീലന ക്യാമ്പ് ഇന്ന് മുതൽ കളിവട്ടം 2021 എന്ന് പറഞ്ഞിട്ട് ആരംഭിക്കുകയാണ്. അപ്പോൾ 10 വയസ്സിനും 15 വയസ്സിനുള്ള കുട്ടികൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ കൊല്ലം ജഗുവിനെ ഇതിൽ ചേർക്കണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ കഴിഞ്ഞ കൊല്ലം ഈ നമ്മുടെ കൊറോണയെ കാരണം നമുക്ക് വരാൻ പറ്റിയില്ല. ഇപ്പോൾ കോവിഡ് മാനദണ്ഡങ്ങൾ പ്രകാരമാണ് നടത്തുന്നത്. അപ്പോൾ കുറേ കുട്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ രംഗനേര ഇതിൻ്റെ ഡയറക്ടർ നമ്മുടെ ഗണേശൻ മാഷാണ്. അപ്പോൾ ഗണേശൻ മാഷായിട്ട് നമുക്ക് ഈ ക്യാമ്പിനെ പറ്റിയിട്ട് നമുക്കൊന്ന് സംസാരിക്കാം. രംഗചേതന കഴിഞ്ഞ 41 വർഷമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മലയാള നാടകവേദിയിൽ ശ്രദ്ധേയമായിട്ടുള്ളൊരിടം രംഗചേതനയ്ക്കുണ്ട്. ഇ ടി വർഗീസ് മാഷയുടെ നേതൃത്വത്തിൽ വലിയൊരു സംഘമുണ്ട് ഞങ്ങളുടെ കുടുംബത്തിൽ. ആ രംഗചേതനയിലെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഞങ്ങളൊക്കെ എല്ലാ കാലത്തും നടത്തിപ്പോരുന്ന ഒരു പരിപാടിയാണ് കുട്ടികളുടെ നാടക സംഘം. സമ്മർ വെക്കേഷനിൽ ആണ് കുട്ടികളിങ്ങനെ കൂടിച്ചേരുകയും 10-60 കുട്ടികളൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ 10-60 കുട്ടികൾ 70 കുട്ടികളൊക്കെ കൂടിച്ചേരുകയും ആ കുട്ടികളിലങ്ങനെ കളിമുറ്റങ്ങൾ ഒരുക്കി ആ കളിമുറ്റങ്ങളിലൂടെ കഥകൾ പറഞ്ഞ് പലതരത്തിലുള്ള കൂട്ടായ്മകളിലൂടെ അവർ രൂപപ്പെടുത്തിയെടുക്കുന്ന നാടകങ്ങൾ അവതരിപ്പിക്കുകയാണ് കഴിഞ്ഞ 35 വർഷമായിട്ടും നമ്മൾ നടത്താറ്. ഈ വർഷത്തിൻ്റെ ഒരു പ്രാധാന്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഈ കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുള്ളത് കുട്ടികളാണ്. കാരണം അവർ കളിയിടങ്ങളിലേക്ക് പോകുന്നവരാണ്, അവർ വിദ്യാലയങ്ങളിലേക്ക് പോകുന്നവരാണ്, അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യത്തോടുകൂടി തിമിർത്താടാനായിട്ടുള്ള ഒരു സ്പേസ് എല്ലാ കാലത്തും. എത്രയൊക്കെ നമ്മൾ തടസ്സങ്ങൾ പറഞ്ഞാലും കുട്ടികളുടെ ഒരു സ്വാതന്ത്ര്യം അവർ നന്നായിട്ട് ആസ്വദിച്ചിരുന്നതാണ്. അങ്ങനെയുള്ള കുട്ടികൾ ഒരു വീടിനകത്തേക്ക് മൂടി വയ്ക്കപ്പെട്ടപ്പോൾ അവരുടെ ചിന്തകളും അവരുടെ മറ്റ് ആക്ടിവിറ്റീസും ഒക്കെ തന്നെ ഒരു അല്പം കുറഞ്ഞു പോയ ഒരവസ്ഥ നമുക്കും ഫീൽ ചെയ്തിട്ടുണ്ട്. കുട്ടികളും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതിന് നമ്മളൊന്ന് മറികടക്കാൻ എന്ത് ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ ഈ കുട്ടികളുടെ കളിവെട്ടത്തിലൂടെ നമ്മളിപ്പോൾ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നത്. നാടക ശില്പശാല അല്ലെങ്കിൽ എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ വിചാരിക്കും കുട്ടികളെയൊക്കെ ഇങ്ങനെ നാടകക്കാരാക്കാനോ അല്ലെങ്കിൽ അഭിനയത്തിലേക്ക് കൊണ്ടുവരാനോ എല്ലാവരെയും സിനിമക്കാരാക്കി മാറ്റാനോ ഉള്ള പരിപാടിയാണെന്നൊക്കെ ആളുകൾ വിചാരിക്കും. അങ്ങനെയല്ല സത്യത്തിൽ. ഓരോ കുട്ടിക്കും അവനവനെ തന്നെ ഒന്നുകൂടി കണ്ടറിയാനും അതേപോലെ തന്നെ തൻ്റെ കൂട്ടത്തിലുള്ള മറ്റുള്ളവരെ നന്നായിട്ടൊന്ന് തിരിച്ചറിയാനും അവർ അതിൽ നിന്നുണ്ടാകുന്നൊരു ഊർജവുമായി മുന്നോട്ട് പോകാൻ, അവരുടെ വരുംകാലങ്ങളിൽ അവർ ഏത് മേഖലയിലേക്ക് പോവുകയാണെങ്കിലും ഒരു ടീച്ചറാവുകയാണെങ്കിലും ഒരു എൻജിനീയർ ആവുകയാണെങ്കിലും ഒരു ഡോക്ടർ ആവുകയാണെങ്കിലും ഒരു സയൻറ്റിസ്റ്റ് ആവുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരു കൃഷിക്കാരനാവുകയാണെങ്കിലും ഒരു സാധാരണ ഒരു ലേബർ വർക്കർ ആവുകയാണെങ്കിൽ പോലും അവന് കുറേയും കൂടിയും ആത്മാഭിമാനത്തോടുകൂടി ചെല്ലുന്ന ഇടങ്ങളെ ഉപയോഗപ്പെടുത്താനായിട്ടുള്ളൊരു കരുത്ത്, ഒരു ഉണർവ് നൽകുകയാണ് നമ്മൾ ഈ കുട്ടികളുടെ നാടക ശില്പശാലയിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അവിടെ എഴുത്തുകാരനുണ്ടാവാം, അവിടെ കവിയുണ്ടാവാം, അവിടെ നാടകരചയിതാവ് ജനിക്കും, അവിടെ സിനിമാ നടന്മാർ ജനിച്ചെന്നിരിക്കും, നാടക നടന്മാർ ജനിച്ചെന്നിരിക്കും, സയൻറ്റിസ്റ്റുകളും പത്രപ്രവർത്തകരും മാധ്യമപ്രവർത്തകരും അങ്ങനെ ഇതര മേഖലയിലുള്ള ആളുകൾ കഴിഞ്ഞ 35 വർഷങ്ങൾക്കിടയിൽ അത്തരത്തിൽ നിരവധി കേരളത്തിൻ്റെ എല്ലാ മേഖലകളിലും അങ്ങനെ നിരവധി ആളുകളെ രംഗചേതന ഈ പ്ലാറ്റ്ഫോമിലൂടെ സൃഷ്ടിച്ചു എന്ന് പറയാൻ പറ്റില്ല. കാരണം അവരുടെ താല്പര്യത്തെ നമ്മൾ പോഷിപ്പിക്കുന്നതിന് വേണ്ടി, അവരുടെ താല്പര്യത്തെ കൂടുതൽ മികവുള്ളതാക്കുന്നതിന് വേണ്ടിയുള്ള അവരുടെ കുട്ടിക്കാലത്തെ ഒരു ഇടമാക്കി തീർക്കാൻ രംഗചേതനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. നാടൻ കളികളിലൂടെ അവർ, കഥ പറച്ചിലിലൂടെ അവർ, അവർ കൂട്ടായി അവർ തയ്യാറാക്കുന്ന ഡയറി വായനയിലൂടെ അവർ, തോന്നിവാസ പരിപാടി എന്ന് പറയുന്ന ഒരു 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 സമയം തന്നെ കുട്ടികൾക്ക് ഇവിടെയുണ്ട്. അവർക്ക് ഇഷ്ടമുള്ള പരിപാടികൾ ചെയ്യാം. ഈ ഈ ക്യാമ്പിലെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 3 കുട്ടികൾ പറയുന്നത് അവരുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് അവർക്ക് സയൻറ്റിസ്റ്റാകണമെന്നാണ്. അവർ 3 പേരും 3 പരീക്ഷണങ്ങൾ ഇതിനകം ഇവിടെ മറ്റു കൂട്ടുകാർക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയുണ്ടായി. അതൊക്കെ വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം അവർ ഒരുപക്ഷെ അവർക്ക് വീട്ടിലോ അല്ലെങ്കിൽ മറ്റിടങ്ങളിലോ അവരുടെ ആ പരീക്ഷണമൊന്നും നടത്താൻ ചിലപ്പോൾ ആരും അനുവദിച്ചെന്ന് വരില്ല. അവരുടെ കൂട്ടുകാർ, അവരോടൊപ്പമുള്ള 10-20 പേർ ഒരു പരീക്ഷണം നടത്തുന്ന ഒരു കുട്ടിയുടെ മുമ്പിൽ, അതല്ല വേറൊരുത്തൻ മിമിക്രി ചെയ്യുന്നു, വേറൊരുത്തൻ അവൻ്റെ തോന്നിവാസൻ അവനെഴുതിയ കവിത വായിക്കുന്നു, അവനെഴുതിയ കഥ പറയുന്നു, അവൻ്റെ സ്വപ്നങ്ങളെ ഇവിടെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നു, കൊണ്ടുവരുന്ന ഭക്ഷണം ഷെയർ ചെയ്യുന്നു. അങ്ങനെ ഒരു പൊതുവിടത്തിലേക്കാണ് നമ്മളെല്ലാം ഈ ഈ എന്താ പറയുക, കുട്ടികൾ, ഓരോ കുട്ടിയും ഈ വലിയൊരു അരങ്ങിലേക്ക്, പ്രപഞ്ചം ഈ ഭൂമിയാകുന്ന വലിയൊരു അരങ്ങിലെ നടന്മാരായിട്ടാണ് നമ്മളെല്ലാം ആടിത്തിമിർക്കുന്നത്. ആ ആടിത്തിമിർക്കലിൽ മികവുള്ള നടന്മാരാവുക, നമ്മളുടെ പ്രസൻസ് ഫീൽ ചെയ്യിപ്പിക്കുക കൂടുതൽ മികവോടുകൂടി എന്നൊക്കെയാണ് ഞങ്ങൾ ഈ
ശില്പശാലകൊണ്ട് എയിം ചെയ്യുന്നത്. അതിന് പാട്ട്, അതിന് കളികൾ, അതിന് അഭിനയക്കളികൾ, അതിന് സയൻസ്, അതിന് പുരാണ കഥകൾ എല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് സമഗ്രമായിട്ടുള്ളൊരു വീക്ഷണത്തെ ആണ് ഈ പ്രകൃതിയെ പഠിക്കുക, പുഴയെ പഠിക്കുക, മരങ്ങളെ പഠിക്കുക, കടലിനെ പഠിക്കുക, പക്ഷികളെ പഠിക്കുക, മൃഗങ്ങളെ പഠിക്കുക. അങ്ങനെയാണ് ലോകത്തെ പുതിയൊരു കാഴ്ച ഉണ്ടാക്കാൻ വേണ്ടി ഒരു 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 നിലപാടിലേക്ക് കുട്ടിയെ എത്തിക്കാൻ വേണ്ടിയുള്ള പുതിയൊരു കാഴ്ച കൊടുക്കുന്ന ഒരിടമാണ് കുട്ടികളുടെ രംഗചേതനം തയ്യാറാക്കുന്ന ഈ കളിവട്ടം. അവർക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കളിമുറ്റങ്ങളെ കൂടുതൽ സർഗാത്മകമായി അവർക്ക് പകർന്നു കൊടുക്കുക എന്നാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. നാടകത്തിലൊക്കെ അഭിനയിച്ചിരുന്ന ഒരു ചേട്ടൻ നിങ്ങളെ തേടി വീണ്ടും വന്നിരിക്കുകയാണ്, മാഷെ തേടി വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കുട്ടികളുടെ ക്യാമ്പ് കൂടിയുണ്ട്, എന്നെ കാണാൻ വെറുതെ അങ്ങനെ വരണ്ട, ഇവിടെ കുട്ടികൾക്ക് കുറച്ച് പാട്ടൊക്കെ പാടിക്കൊടുക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ വന്നാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അയ്യപ്പൻ ചേട്ടൻ വളരെ സന്തോഷമുണ്ട് വന്നതിൽ, വളരെ നന്ദിയുണ്ട്. കാരണം വെച്ചാൽ പണ്ടത്തെ നാടത്തിൽ അഭിനയിച്ച കുട്ടിയാണ്. അപ്പോൾ മാഷ് പറയുന്ന മാതിരി വലിയ പാട്ടുകാരനും എന്നല്ല, മുൻകാല ഒരു ശിഷ്യനാണ്. അപ്പോൾ മാഷ് പരിചയപ്പെടാൻ കഴിഞ്ഞത് ഒരുപാട് സന്തോഷം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് പാട്ട് പാടാം, എൻ്റെ കൂടെ ആയിട്ട് പാടണം, ആടണം ആടണം തീർച്ചയായിട്ടില്ല. തത്തെ തത്തെ തേവരിലന്തത്തെ തേവര തൊയ്യാൻ തോരനുണ്ടോ, തത്തെ തത്തെ തേവരിലന്തത്തെ തേവര തൊയ്യാൻ തോരനുണ്ടോ. ഇത്ര നല്ലൊരു ചിന്തുള്ള ഞാനേ തേവര തൊയ്യാൻ തോരനില്ല, ഇത്ര നല്ലൊരു ചിന്തുള്ള ഞാനേ തേവര തൊയ്യാൻ തോരനില്ല. കാക്കെ കാക്കെ തേവരിലന്തത്തെ തേവര തൊയ്യാൻ തോരനുണ്ടോ, കാക്കെ കാക്കെ തേവരിലങ്കക്ക് തേവര തൊയ്യാൻ പോരനുണ്ടോ, പൂച്ച പൂച്ച തേവരിലം പൂച്ച തേവര തൊയ്യാൻ പോരനുണ്ടോ, പൂച്ച പൂച്ച തേവരിലം പൂച്ച തേവര തൊയ്യാൻ പോരനുണ്ടോ, കാക്കെ കാക്കെ തേവരിലങ്കക്ക് തേവര തൊയ്യാൻ പോരനുണ്ടോ, കാക്കെ കാക്കെ തേവരിലങ്കക്ക് തേവര തൊയ്യാൻ പോരനുണ്ടോ. ഇത്ര നല്ല കറപ്പുള്ള ഞാനേ തേവര തൊയ്യാൻ പോരണില്ല, ഇത്ര നല്ല കറപ്പുള്ള ഞാനേ തേവര തൊയ്യാൻ പോരണില്ല. കൊക്കെ കൊക്കെ ചെമ്പുള്ളി ചെറുകൊക്കെ തേവര തൊയ്യാൻ പോരണുണ്ടോ, കൊക്കെ കൊക്കെ ചെമ്പുള്ളി ചെറുകൊക്കെ തേവര തൊയ്യാൻ പോരണുണ്ടോ. കൊക്കെ കൊക്കെ ചെമ്പുള്ളി ചെറുകൊക്കെ തേവര തൊയ്യാൻ പോരുന്നുണ്ടോ, കൊക്കെ കൊക്കെ ചെമ്പുള്ളി ചെറുകൊക്കെ പോരുന്നുണ്ടോ. ഇത്ര നല്ല വെളുപ്പുള്ള ഞാനേ തേവര തൊയ്യാൻ പോരണില്ല, ഇത്ര നല്ല വെളുപ്പുള്ള ഞാനേ തേവര തൊയ്യാൻ പോരണില്ല. ഇത്ര നല്ല കറുപ്പുള്ള ഞാനേ എവര തൊയ്യാൻ തോരണില്ല, ഇത്ര നല്ല കറുപ്പുള്ള ഞാനേ എവര തൊയ്യാൻ തോരണില്ല. ഒരു പാട്ട് കൂടി ഒരു പാട്ട് കൂടി പാടാ. അവിടെ നിന്നിട്ട് അവിടെ നിൽക്ക്. സെൻട്രൽ കുപ്പീനം
വില്ലന്മാരാണ്. നിനക്ക് എന്നെ ഇഷ്ടമാണോ? ആട്ടുകാരനാണ്, കവിയാണ്, കഥ പറച്ചിലുകാരനാണ്, തന്നെയല്ല ചിത്രകാരനാണ്, അതിനേക്കാളും ഉപരി നമ്മുടെ പ്രിയപ്പെട്ട മാഷാണ് കേട്ടാ ഗിരീശൻ മാഷിന്റെ. വെൽക്കം. എല്ലാവരും കൂടി പറഞ്ഞേ സ്വാഗതം. അക്കരെ ഞാനൊരു വിരുന്നിന് പോയപ്പോ ഉമ്മക്കേറി ഞാൻ ചക്കയിട്ടു ചക്ക എടുത്തു തലയിലും വെച്ചു ചക്ക എടുത്തു തലയിലും വെച്ചു ടുത്തു ഞാനൊക്കത്ത് വെച്ചു കുട്ടിയെടുത്തു ഞാനൊക്കത്ത് വെച്ചു ചീനപ്ലാവിന്റെ പാലം കടക്കുമ്പോ പാലം കുലു കുലു കുലുങ്ങിയപ്പോ പാലം കുലു കുലു കുലുങ്ങിയപ്പോ കുട്ടിനെ വിട്ടു ഞാൻ ചക്ക പിടിച്ചു കുട്ടിനെ വിട്ടു ഞാൻ ചക്ക പിടിച്ചു കുട്ടിനെ വിട്ടു ഞാൻ ചക്ക പിടിച്ചു വീട്ടിൽ ചെന്നപ്പോ ഭർത്താവ് ചോദിച്ചു ചക്ക മുറിക്കട്ടെ അപ്പ പറയാം ചക്ക മുറിക്കട്ടെ അപ്പ പറയാം ചക്ക മുറിച്ചപ്പോ ഭർത്താവ് ചോദിച്ചു കുട്ടിയെ വീടെ കുട്ടിയെ വീടെ കുട്ടിയെ വീടെ കുട്ടിയെ വീടെ കുട്ടിയെ വീടെ കുട്ടിയെ വീടെ ചക്ക പുഴുങ്ങട്ടെ അപ്പ പറയാം ചക്ക പുഴുങ്ങട്ടെ അപ്പ പറയാം ചക്ക പുഴുങ്ങിയപ്പോ ചക്ക പുഴുങ്ങിയപ്പോ ഭർത്താവ് ചോദിച്ചു ചക്ക വിഴുങ്ങട്ടെ അപ്പ പറയാം ചക്ക വിഴുങ്ങട്ടെ അപ്പ പറയാം ചക്ക വിഴുങ്ങിയപ്പോ ഭർത്താവ് ചോദിച്ചു കുട്ടിയെ വീടെ കുട്ടിയെ വീടെ ചീനപ്പാവിന്റെ പാലം കടക്കുമ്പോ പാലം കുലുങ്ങിയപ്പോ കുട്ടീനെ വിട്ടു ഞാൻ ചക്ക പിടിച്ചു
കുട്ടിനെ വിട്ട് ഞാൻ ചക്ക പിടിച്ചു, കുട്ടിനെ വിട്ട് ഞാൻ ചക്ക പിടിച്ചു. അമ്പടി കുട്ടിയെ വലിയ ചക്ക വലുത്, നിന്നടെ വെച്ച് കുട്ടിയെ വലിയ ചക്ക വലുത്. ചക്ക ഏ ചക്ക, അതെ ചക്ക കടത്തിരിക്കും. പാട്ടെല്ലാരും എഴുതി വെച്ച് എപ്പോഴെങ്കിലും പാടണം കേട്ടോ. ക്യാമ്പഴിനി വേറെ ദിവസം ഞാൻ വരാം, കഥയും വേറെ കഥയും വേറെ പാട്ട് എല്ലാം കൂട്ടുകൊണ്ട് കാലത്ത് 10 മണി മുതൽ 5 മണി വരെ ഈ കളികളും ഇതുമായിട്ട് 28-ാം തീയതി February 28-ാം തീയതി 1-ാം തീയതി തുടങ്ങി February 28-ാം തീയതി ഒരു നാടകം കളിക്കും. അത് റീജിയണൽ തിയേറ്ററിലായിരിക്കും മിക്കവാറും കളിക്കുക. അങ്ങനെ എനിക്ക് തോന്നുന്നത് ഗണേശൻ മാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് കുട്ടികളെ കയ്യിലെടുക്കാനും കുട്ടികൾ അവരിഷ്ടപ്പെടുന്ന രീതിയിൽ അവരെ അവരിലൊരാളായിട്ട് അവരിലെ ഒരു വലിയ കുട്ടിയായിട്ട് മാറാനും ഗണേശ മാഷിനുള്ള കഴിവ് വേറെ ആർക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കണ്ടിട്ടുള്ള കുറേ പേരുണ്ടാവും, പക്ഷേ കേരളത്തിൽ ഗണേശ മാഷ് കുട്ടികളുടെ കാര്യത്തിൽ നമ്പർ 1 ആണ്. അപ്പോൾ നമ്മൾ അവർ കളിക്കിട്ട, അപ്പോൾ നമ്മൾ വീട്ടിൽ പോകണം. അപ്പോൾ നമുക്ക് അടുത്ത വീട്ടിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.